ചെറിയ ചുമയിൽ തുടങ്ങി പിന്നെ വളരെ വലിയ രീതിയിൽ നിർത്താതെ ചുമയ്ക്കുകയും ഒടുവിൽ ചുമച്ച് ഛർദ്ദിക്കുകയും ചെയ്യുന്ന വില്ലൻ ചുമയെക്കുറിച്ച് എത്നിക് ഹെൽത്ത് കോട്ട് വിശദീകരിക്കുന്നു. വില്ലൻ ചുമ. Ethnic Health Code in Public Interest. ഏറെനാൾ അലട്ടുന്ന ഒരുതരം ചുമയാണ് വില്ലൻ ചുമ. ഇത് മുതിർന്നവരിൽ കാണുമെങ്കിലും കൂടുതലായി കുട്ടികളിലാണ് കണ്ടുവരുന്നത്. ശരീരത്തിൽ ബാക്ടീരിയയുടെ കടന്നുകയറ്റമാണ് ഇതിന് കാരണം. ചെറിയ ചുമയിൽ തുടങ്ങി പിന്നെ വളരെ വലിയ രീതിയിൽ നിർത്താതെ ചുമയ്ക്കുകയും ഒടുവിൽ ചുമച്ച് ഛർദ്ദിക്കുകയും ചെയ്യുന്ന വില്ലൻ ചുമയെക്കുറിച്ച് എത്നിക് ഹെൽത്ത് കോട്ട് വിശദീകരിക്കുന്നു. എന്താണ് ഈ വില്ലൻ ചുമ? ബോർഡറ്റെല്ല പെർട്ടൂസിസ് എന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ഒരുതരം ചുമയാണ് വില്ലൻ ചുമ. നേരിയ പനിയും മൂക്കൊലിപ്പുമായി തുടക്കത്തിൽ തോന്നുന്ന ചുമയുടെ ശൈലി മെല്ലെ മാറി മാറി വരികയും ഗുരുതരമാകുന്ന അവസ്ഥയിൽ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ വലിയ ഒച്ചയുണ്ടാകുകയും ചെയ്യുന്നു. ഏതാണ്ട് കോഴി കൂകുന്നത് പോലെ ഉച്ചത്തിലുള്ള ശബ്ദം, ഛർദി, ശരീരം നീലനിറം തുടങ്ങിയവയും കാണുന്നു. വില്ലൻ ചുമ 1 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ വളരെ കഠിനമാകാനും മരണം വരെ സംഭവിക്കാനും സാധ്യതയുണ്ട്. ചുമയുടെ കാഠിന്യം മൂലം തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടാകുന്നത് മരണകാരണമായേക്കാം. അതിനോടൊപ്പം കണ്ണിലും തൊലിപ്പുറമേയുമുള്ള രക്തസ്രാവം, ഹെർണിയ, ശ്വാസകോശത്തിന് ക്ഷതമുണ്ടായി വായു പുറത്തേക്ക് പോകുന്ന ന്യൂമോതൊറാസിക് എന്ന അവസ്ഥ എന്നിവ ഉണ്ടാകാം. ചുമയുടെ ആവൃത്തിയും കാഠിന്യവും വളരെ അധികമാകുന്ന രോഗികളിൽ വെന്റിലേറ്ററുടെ സഹായത്താൽ ചികിത്സിക്കേണ്ടി വരും. വില്ലൻ ചുമ എങ്ങനെ പകരും? രോഗബാധയുള്ള മനുഷ്യരിൽ നിന്ന് മാത്രമാണ് രോഗം പകരുകയുള്ളൂ. രോഗി മൂക്ക് ചീറ്റുമ്പോഴും തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ചിലപ്പോൾ സംസാരിക്കുമ്പോഴും ബാക്ടീരിയ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാം. സ്കൂളിൽ പോകുന്നതിന് മുൻപുള്ള കുട്ടികളിലാണ് കൂടുതലും കാണുക, അതായത് 5 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ. തണുപ്പ് കാലത്തും വസന്തകാലത്തുമാണ് കൂടുതലായി കേസുകൾ കാണപ്പെടുന്നത്. തിങ്ങി ഞെരുങ്ങി താമസിക്കുന്നവരിലും താഴ്ന്ന ജീവിത നിലവാരമുള്ളവരിലുമാണ് കൂടുതൽ അസുഖം കാണാൻ സാധിക്കുന്നത്. അണുക്കൾ ശരീരത്തിലെത്തിയതിനു ശേഷം 7 മുതൽ 14 ദിവസത്തിനുള്ളിൽ സാധാരണയായി രോഗലക്ഷണങ്ങൾ ആരംഭിക്കും. മൂക്ക് മുതൽ ശ്വാസനാളി വരെയുള്ള ഭാഗങ്ങളിലാണ് ബാക്ടീരിയയുടെ ആവാസ വ്യവസ്ഥ. അവിടെ അവർ പെരുകുകയും അങ്ങനെ അവിടെയുള്ള കോശങ്ങളിൽ നീർവീക്കവും കോശമരണവും സംഭവിക്കുന്നു. രോഗലക്ഷണങ്ങൾ: ആദ്യ 1-2 ആഴ്ചകളിൽ കാണപ്പെടുന്ന കാട്രാഹൽ സ്റ്റേജിൽ ഉണ്ടാവുന്ന ചെറിയ പനി, മൂക്കൊലിപ്പ്, തുമ്മൽ, കണ്ണുകളിലെ ചുവപ്പ് നിറം, അധികമായുള്ള കണ്ണീർ എന്നിവ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ചുമ ഈ അവസ്ഥയിൽ പ്രകടമാകുന്നില്ല. ഇതിനുശേഷമുള്ള പാരോക്സിസ്മൽ സ്റ്റേജ് 2 മുതൽ 6 ആഴ്ച വരെ നീണ്ടു നിൽക്കുന്നു. ഈ അവസ്ഥയുടെ തുടക്കത്തിൽ വിട്ടുവിട്ടു വരുന്ന ഉണങ്ങിയ ചുമയാണ് അസുഖം വെളിപ്പെടുത്തുക. ക്രമേണ ചുമയുടെ ആവൃത്തിയും കാഠിന്യവും വർദ്ധിക്കുന്നു. അതോടൊപ്പം ശരീരം മുന്നോട്ട് വില്ല് പോലെ വളയുകയും നാവ് വളരെയധികം പുറത്തേക്ക് നീട്ടുകയും ചെയ്യുന്നു. കണ്ണുകൾ പുറത്തേക്ക് തള്ളുകയും അധികമായി കണ്ണീർ ഉണ്ടാവുകയും ചെയ്യുന്നു. മുഖത്തിന് നീല നിറം വരാനുള്ള സാധ്യതയുമുണ്ട്. ചുമയുടെ കാഠിന്യത്തിൽ അവശനാവുകയും മിക്കവാറും അവസരങ്ങളിൽ ഛർദ്ദിക്കുകയും ചെയ്യുന്നു. അടുത്ത ഒരാഴ്ച കൊണ്ട് ചുമയുടെ കാഠിന്യം വർദ്ധിച്ച് അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തുകയും വീണ്ടും ഒരാഴ്ചയോളം ആ സ്ഥിതി തുടരുകയും ചെയ്യുന്നു. ഈ അവസ്ഥയിൽ 1 മണിക്കൂറിൽ 1 അധികമോ പ്രാവശ്യം ഇതേ ചുമ ആവർത്തിക്കപ്പെടുന്നു. ഇതിനുശേഷം കാണുന്ന സുഖകരമായ ഘട്ടത്തിൽ മേൽപ്പറഞ്ഞ കാഠിന്യം ക്രമേണ 2-3 ആഴ്ച കൊണ്ട് കുറഞ്ഞ് ഇല്ലാതാവുന്നു. ചുമയുടെ കാഠിന്യം മൂലം കണ്ണുകളിലും നെഞ്ചിലും തലയിലുമുള്ള തൊലിപ്പുറമേയും രക്തസ്രാവം മൂലമുള്ള ചുവന്ന പാടുകൾ കാണപ്പെടാം. രോഗനിർണയം: പ്രത്യേക കൾച്ചർ മീഡിയത്തിൽ തൊണ്ടയിൽ നിന്നുള്ള സ്രവമെടുത്ത് പരിശോധിക്കുന്നതാണ് ഏറ്റവും കൃത്യമായ വഴി. രക്തത്തിൽ ഈ അണുവിനെതിരെയുള്ള ആൻറ്റിബോഡി കണ്ടെത്തുന്നതും മറ്റൊരു വഴിയാണ്. ചികിത്സ: തുടക്കത്തിലെ ചികിത്സിച്ചാൽ കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക് മരുന്നുകൾ കൊണ്ട് തന്നെ അസുഖത്തിൻ്റെ പകർച്ച തടയാനും രോഗകാഠിന്യം കുറയ്ക്കാനും സാധിക്കും. വില്ലൻ ചുമയ്ക്കെതിരെ ഫലപ്രദമായ വാക്സിൻ പെൻറ്റാവാലൻറ്റ്, DPT, DTaP, TDAP എന്നിവയാണ്. TDAP മുതിർന്നവരിലും ബാക്കി 3 കുട്ടികളിലുമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത്, ചുമയുടെ ശബ്ദം മാറിയാൽ യഥാസമയം ശരിയായ ചികിത്സ എത്രയും വേഗം തേടാൻ മറക്കരുത്. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
എത്നിക് ഹെൽത്ത് കോഡ്, ഫോർവേഡ് ടു ഗുഡ് ഹെൽത്ത്.